അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണീ. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധ. രണ്ടാമത്തെ സ്കന്ധത്തിൽ 22ാമത്തെ ശ്ലോകം മുതൽ 32 കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇപ്പോൾ പാരായണം ചെയ്ത് സമർപ്പിക്കുന്നത്. ഗതാപ്രിയാമാം പരിഹൃത്യ കാന്താ നാന്യാവൃതാഹം വിധുരോസ്മി കാന്തേ. ത്വാം വീക്ഷ്യ സർവാവയവാതിരമ്യാം മനോഹി ജാതം വിവശം മദീയം. ശ്രുത്വാമൃതാസ്വാദരസം നൃപസ്യ വചോതിരമ്യം ഖലു ദാശകന്യാ. ഉവാച തം സാത്വികഭാവയുക്താ കൃത്വാതിധൈര്യം നൃപതിം സുഗന്ധ. യദാധരാജന്മയി തത്തഥൈവ മന്യേഹമേതത്തു യഥാവചസ്തേ. നാസ്മി സ്വതന്ത്രാ ത്വമവേഹി കാമം. ദാതാ പിതാമേർദ്ധയ തം ത്വമാശു. ന സ്വൈരിണീഹാസ്മ്യപി ദാശപുത്രീ പിതുർവശേഹം സതതം ചരാമി. സ ചേദ്ദദാതി പ്രഥിത പിതാ മേ ഗൃഹാണ പാണിം. വശഗാസ്മി തേഹം. മനോഭവസ്ത്വാം നൃപ കിം ദുനോതി. യഥാ പുനർമാം നവയൗവനാം ച ദുനോതി തത്രാപി ഹി രക്ഷണീയാ ധൃതി കുലാചാരപരമ്പരാസു. സൂത ഉവാച ഇത്യാകർണ്യവചസ്തസ്യ നൃപതി കാമമോഹിത
ഗതോ ദാശപതേർഗേഹം തസ്യാ യാചനഹേതവേ ദൃഷ്ട്വാ നൃപതിമായാന്തം ദാശോതി വിസ്മയം ഗതാ പ്രണാമം നൃപതേ കൃത്വാ കൃതാഞ്ജലിരഭാഷത. ദാശ ഉവാച ദാശോസ്മി തവ ഭൂപാല കൃതാർത്ഥോഹം തവാഗമേ ആജ്ഞാം ദേഹി മഹാരാജ യദർത്ഥമിഹ ചാഗമാം. രാജോവാച ധർമ്മപത്നിം കരിഷ്യാമി സുതാമേതാം തവാനഘ ത്വയാ ചേദ്ദീയതേ മഹ്യം സത്യമേതൽ ബ്രവീമി തേ. ദാശ ഉവാച കന്യാരത്നം മദീയം ചേദ്യത്വം പ്രാർത്ഥയസേ നൃപ ദാതവ്യം തു പ്രദാസ്യാമി ന ത്വദേയം കദാചന. തസ്യാ പുത്രോ മഹാരാജ ത്വദന്തേ പൃഥിവീപതി സർവഥാ ചാഭിഷേക്തവ്യോ നാന്യ പുത്രസ്തവേതി വൈ. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധം 5-ാമത്തെ അധ്യായം 22-ാമത്തെ ശ്ലോകം മുതൽ 32 കൂടിയുള്ള ശ്ലോകങ്ങൾ ഇപ്പോൾ പാരായണം ചെയ്ത് നമ്മൾ സമർപ്പിച്ചു. ഇനി അതിൻ്റെ ഭാഷാഗാനം നമുക്ക് വഞ്ചിപ്പാട്ടിൻ്റെ ഇനത്തിൽ കേൾക്കാം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. എൻ്റെ പത്നി എന്നെയും ഉപേക്ഷിച്ചിട്ടു പോയല്ലോ, എനിക്കു പത്നിയായാരും ഉണ്ടായിട്ടില്ല. ഞാനിപ്പോൾ വിഭാര്യനാണ് സർവാംഗ സുന്ദരി, നിന്നെ കണ്ടിടുമ്പോൾ മമ മനം തളർന്നിടുന്നു. അമൃതിനു സമമായ അതിമനോഹരമായ അരജന്റെ വാക്കു കേട്ടു സുന്ദരിയവൾ. അത്യധികം സാത്വികമ ഭാവത്തോടെ ദാശപുത്രി അതിരറ്റ ധൈര്യത്തോടെ ഏവം പറഞ്ഞു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അങ്ങു പറഞ്ഞതെല്ലാമേ അവിടുത്തെ അവസ്ഥ താൻ, അടിയന്റെ അവസ്ഥയും അതുപോലെ താൻ. അങ്ങറിയൂ അസ്വതന്ത്രയാണു ഞാനും രാജശ്രേഷ്ഠ, അച്ഛനോടു പറയുക തവ ഇംഗിതം. ദാശപുത്രിയാണെന്നാലും സ്വൈരിണിയല്ലോ ഞാനും, അച്ഛൻ തൻ്റെ അധീനത്തിൽ കഴിഞ്ഞിടുന്നു. പ്രശസ്തനാം മമ താതൻ സമ്മതിച്ചിടുന്ന പക്ഷം തവ പത്നിയാകാം, തവ വശഗയാം ഞാൻ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. തവ യൗവനം പൂണ്ടതാം എന്നെ വേദനിപ്പിക്കുമ്പോൾ നരപതേ കാമൻ വേദനിപ്പിക്കുന്നുണ്ടോ? എങ്കിലും ആചാരം കുലം പാരമ്പര്യം ഇവയ്ക്കെല്ലാം ചേരും പോലെ ധൈര്യത്തെ കൈക്കൊള്ളുക വേണ്ടേ? സൂതം പറഞ്ഞു. ദാശപുത്ര
പുത്രി തന്റെ വാക്കു കേട്ട രാജൻ കാമീതന ദാശപതി തന്റെ ഗൃഹത്തിലേക്കായി പോയി. തന്റെ തന്റെ ഗൃഹത്തിലേക്കായി വന്നിടുന്ന രാജാവിനെ കാണു വന്ദിച്ചു ദാശനും ഏവം ചോദിച്ചു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദാശൻ പറഞ്ഞു, അവദാസനാണു ഞാനും, കൃതാർത്ഥനായി ഞാനും ഇപ്പോൾ. അവ ആഗമനത്തിനു കാരണമെന്ത്? രാജാവ് പറഞ്ഞു, അങ്ങയുടെ സുന്ദരിയാം മകളിൽ ഞാൻ മോഹിതനായി അവളെ ഞാൻ പത്നിയാക്കാം, സത്യമാണിത്. ദാശൻ പറഞ്ഞു, എന്റെ കന്യാരത്നത്തിനെ അവിടുന്നു വർദ്ധിക്കുകിൽ എന്തായാലും തന്നിടും ഞാൻ, സംശയം വേണ്ട. അവളുടെ പുത്രൻ തവ കാലശേഷം രാജാവായി തീരണം, മറ്റാർക്കും അവകാശം പാടില്ല. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. നവരാത്രി സംഗീതം ഇന്ന് 7-ാം ദിവസം. ഭരതന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഭദ്രകാളിയുടെ സ്മരണകൾ ചേർത്തുവെച്ചൊരു കീർത്തനം. ഭദ്രം കലയതി ഇതി ഭദ്രകാളി. കാളി കാളി മഹാകാളി ഭദ്രകാളി പാഹി, കാളി കാളി മഹാകാളി ഭദ്രകാളി പാഹി. കാവലായിരുന്നോരു ഭക്തനാം ഭരതൻ, കാമനകൾ നശിച്ചോരു ജ്ഞാനിയാം ഭരതൻ, കാളിമാതാ തന്റെ മുന്നിൽ കൊണ്ടുവന്നിരുത്തി, കാമപൂർത്തിക്കായി ദുഷ്ടർ വാളുയർത്തി നിന്നു. കാളി കാളി മഹാകാളി ഭദ്രകാളി പാഹി, കാളി കാളി മഹാകാളി ഭദ്രകാളി പാഹി. കുങ്കുമപ്പൂ നിറമുള്ള പട്ടുടുത്തു നിന്നു, പങ്കമെല്ലാം നശിച്ചോര ഭക്തനാം ഭരതൻ, രക്തചന്ദനത്താൽ നെറ്റി സന്ധ്യ പോൽ തിളങ്ങി, രക്തദാഹികളാം ദുഷ്ടർ വാളുയർത്തി നിന്നു. കാളി കാളി മഹാകാളി ഭദ്രകാളി പാഹി, കാളി കാളി മഹാകാളി ഭദ്രകാളി പാഹി. എന്തിലും ഭഗവാൻ തന്റെ ദിവ്യരൂപം കണ്ട്, എത്ര
എത്രയും പ്രശാന്തനായി വിപ്രനാം ഭരതൻ എത്രയും വേഗത്തിൽ ബലി ചെയ്യുവാനുറച്ച് എണ്ണമില്ലാ ദുഷ്ടജനം വാളുയർത്തി നിന്നു. കാളി കാളി മഹാകാളി ഭദ്രകാളി പാഹി, കാളി കാളി മഹാകാളി ഭദ്രകാളി പാഹി. പൂജ ചെയ്യും പൂജകനു വാളുമായി എത്തി പൂർണ്ണനായ ഭരതനു പൂസലന്യേ നിന്നു. പൂജ്യനാകും ഭഗവാനൻ രക്ഷ ചെയ്യും നൂനം പേടിയൊട്ടുമില്ലാതെയാ ഭക്തനാം ഭരതൻ. കാളി കാളി മഹാകാളി ഭദ്രകാളി പാഹി, കാളി കാളി മഹാകാളി ഭദ്രകാളി പാഹി. കാൽച്ചിലമ്പിൻ നാദം കാൽച്ചിലമ്പിൻ നാദം പെട്ടെന്നുദ്ഭവിച്ച നേരം കൊല്ലുവാനുയർന്ന വാളിൽ കാളിയോ പിടിച്ചു. കാതുപൊട്ടും അട്ടഹാസം ലോകമോ വിറച്ചു. കാളി മഹാകാളി ദേവി കോപമേറി നിന്നു. കാളി കാളി മഹാകാളി ഭദ്രകാളി പാഹി, കാളി കാളി മഹാകാളി ഭദ്രകാളി പാഹി. ദുഷ്ടജനശിരസ്സുകൾ വെട്ടിമാറ്റി കാളി, ദുഷ്ടജനരക്തം മഹാകാളി പാനം ചെയ്തു. ആ തലകളെടുത്തമ്മ പന്തുകളിച്ചല്ലോ. ആ നിമിഷം പോലും വിപ്രൻ ശാന്തനായി നിന്നു. കാളി കാളി മഹാകാളി ഭദ്രകാളി പാഹി, കാളി കാളി മഹാകാളി ഭദ്രകാളി പാഹി. മംഗളത്തെ നൽകുമമ്മ ഭദ്രകാളി പാഹി, മാമക ഹൃദയത്തിലും പിന്നിടണേ കാളി. മാലകറ്റാൻ നീയല്ലാതെ ആരുമില്ല ഭദ്രേ. അമ്മേ ജഗദംബികേ, മാലകറ്റാൻ നീയല്ലാതെ ആരുമില്ല ഭദ്രേ. മാല ചാർത്തി കുമ്പിടുന്നേൻ മാതൃരൂപേ പാഹി, കാളി കാളി മഹാകാളി ഭദ്രകാളി പാഹി, കാളി കാളി മഹാകാളി ഭദ്രകാളി പാഹി. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ.
ദേവീ നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം ദേവീ ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം ദേവീ വാഴുക എൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി ദേവീ നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു നാദാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ ഇന്ന് 126-ാമത്തെ ദിവസം. ഇവിടെ നാം പാരായണമായും ഭാഷാഗാനമായും നവരാത്രി സംഗീതാർച്ചനയായും ഒക്കെ സമർപ്പണം ചെയ്തു. ഇപ്പോൾ ദേവീഭാഗവതം ദ്വിതീയ സ്കന്ധത്തിൽ 2-ാമത്തെ സ്കന്ധത്തിൽ 5-ാമത്തെ അധ്യായത്തിൽ 22-ാമത്തെ ശ്ലോകം മുതൽ ആരംഭിക്കുകയാണ്. 22-ാമത്തെ ശ്ലോകം നമ്മൾ ഇന്നലെ ഒന്ന് പറഞ്ഞു നിർത്തിയ അവസാനത്തിൽ അല്ലേ? നിന്നെ കണ്ടിട്ട് എൻ്റെ ഭാര്യ എന്നെ ഉപേക്ഷിച്ചു, പിന്നെ ഞാൻ ആരെയും വിവാഹം കഴിച്ചിട്ടില്ല, ഞാനിപ്പോൾ വിഭാര്യനാണ്, എനിക്ക് നിന്നെ കാണുമ്പോൾ കാമം കൊണ്ട് ഞാൻ വല്ലാതെ തളർന്നു പോകുന്നു, ഞാൻ വല്ലാതെ തകർന്നു പോകുന്നു. ശ്രുത്വാമൃതാസ്വാദരസം നൃപസ്യ വചോതിരമ്യം ഖലുദാശകന്യ. അമൃതതുല്യമായിരിക്കുന്ന രസപ്രദമായിരിക്കുന്ന രാജാവിൻ്റെ ഈ വാക്കുകൾ കേട്ടിട്ട്, ആ രാജാവിൻ്റെ വാക്കുകളെ കേട്ടിട്ട് വചോതിരമ്യം ഖലു ദാശകന്യ, ആ ദാശകന്യ, ആ സത്യവതി ഉവാചതം സാത്വിക ഭാവയുക്ത, സാത്വിക ഭാവത്തോടുകൂടി ആ പെൺകുട്ടി മറുപടി പറഞ്ഞു, കൃത്വ അതിധൈര്യം നൃപതിം സുഗന്ധ എന്നാണ്. സാത്വികമായ ഭാവം ഉണ്ടെങ്കിലും ആ ഒരു സ്ത്രീ എങ്ങനെ ധൈര്യം അവലംബിക്കണം എന്നുള്ളത് കാണിക്കുകയാണ്. അപ്പം സധൈര്യം, ധൈര്യത്തോടുകൂടി രാജാവിനോട് മറുപടി പറഞ്ഞു. യഥാധരാജൻ മയി തത്തഥൈവാം മന്യേഹമേ തത്തു യഥാവചസ്തേ. രാജാവേ, അങ്ങ് പറഞ്ഞില്ലേ അങ്ങയുടെ അവസ്ഥയെപ്പറ്റി, അത് തന്നെയാണ് എൻ്റെയും അവസ്ഥ. അങ്ങക്ക് കാമം കൊണ്ട് ആ ദഹിക്കണമെന്ന് പറഞ്ഞില്ലേ, എൻ്റെ അവസ്ഥയും അങ്ങനെ തന്നെയാണ്. പക്ഷേ നാസ്മി സ്വതന്ത്ര ത്വമവേഹി കാമം, ഞാൻ സ്വതന്ത്രയല്ല എന്ന് അങ്ങക്ക് അറിയില്ലേ. ഞാൻ നേരത്തെ പറഞ്ഞു, അച്ഛൻ്റെ ശാസനയിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് പറഞ്ഞു. കന്യാം പിതു ശാസന സംസ്ഥിതാം ച എന്ന് ഞാൻ പറഞ്ഞു ഇല്ലേ. അപ്പം അതുകൊണ്ട് അച്ഛൻ എന്നെ കന്യാദാനം ചെയ്യണം, അച്ഛനാണ് എൻ്റെ ആ സംരക്ഷണം. അപ്പം അതുകൊണ്ട് എന്തു വേണം? പിതാമേർത്ഥയ തം ത്വമാശു. അതുകൊണ്ട് എന്തു വേണം? അങ്ങ് വേഗം ചെന്നിട്ട് എൻ്റെ അച്ഛനോട് ചോദിക്കുക, എന്നെ വിവാഹം കഴിച്ചു തരുമോ എന്നുള്ളത്. എന്നിട്ട് പറഞ്ഞു, ന സ്വൈരിണി ഹാസ്മ്യപി ദാശപുത്രി, ഞാൻ ദാശപുത്രിയാണ്, ഒരു മുക്കുക പെൺകുട്ടിയാണെന്ന് വിചാരിച്ച് ഞാനൊരു സ്വൈരിണിയാണ്, ഇഷ്ടം പോലെ നടക്കുന്നവളാണെന്നൊന്നും വിചാരിക്കരുത്. പിതൃവശേഹം സതതം ചരാമി, ഞാൻ അച്ഛൻ പറയുന്നത് കേട്ട് നടക്കുന്നവളാണ്, തോന്നിയതുപോലെ നടക്കുന്നവളല്ല, അത്തരം സ്വഭാവക്കാരിയല്ല എന്ന് ചുരുക്കം. സചേദാദി പ്രഥിതാ പിതാമേ, എൻ്റെ അച്ഛൻ എന്നെ അങ്ങക്ക് നൽകുകയാണെങ്കിൽ ഗൃഹാണപാണിം വശകാസ്മി തേഹം, അങ്ങ് എന്നെ പാണിഗ്രഹണം ചെയ്തോളൂ, ഞാൻ അങ്ങക്ക് വശകയാണ്, ഞാൻ അങ്ങക്ക് വശപ്പെട്ടിരിക്കുന്നു. അപ്പം അതുകൊണ്ട് എൻ്റെ അച്ഛനോട് ചോദിക്കൂ. മനോഭവസ്ത്വാം നൃപ കിം ദുനോതി യഥാ പുനർമാം നവയൗവനാം ച ദുനോതി തത്രാപി ഹി രക്ഷണീയ ധൃതി കുലാചാര പരമ്പരാസു. ഹരജാവേ, ആ നവയൗവനം പൂണ്ട എന്നെ വേദനിപ്പിക്കുന്നത് പോലെ കാമദേവൻ അങ്ങേയും വേദനിപ്പിക്കുന്നുണ്ടോ ചോദിക്കുകയാണ്. ഇനി വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ തന്നെ, അങ്ങനെയൊക്കെ ആണെങ്കിലും കുലം, ആചാരം, പാരമ്പര്യം ഇതൊക്കെ ചേർന്ന മട്ടിൽ ധൈര്യം കൈക്കൊള്ളണ്ടേ? ഇങ്ങനെ തളർന്നു പോയാൽ എങ്ങനെയാണ്? അങ്ങയുടെ കുലത്തിനും അങ്ങയുടെ ആചാരത്തിനും അങ്ങയുടെ പാരമ്പര്യത്തിനൊക്കെ യോജിച്ച രീതിയിൽ വേണ്ടേ എന്ന് ചോദിക്കുകയാണ്. സുതം പറയുന്നു, ഇത്യാകർണ്യവചസ്തസ്യ
തസ്യ വചഃ ആകർണ്യ, അവളുടെ വാക്കുകൾ കേട്ടിട്ട് നൃപതി കാമമോഹിതനായ രാജാവ് ശന്തനു ഗതോ ദാശപതേർഗേഹം തസ്യ യാചനഹേതവേ, അവളെ യാചിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ ദാശപതിയുടെ ഗൃഹത്തിലേക്ക്, ആ മുക്കുവ രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് രാജാവ് പോയി. ദൃഷ്ട്വാ നൃപതിമായാന്തം, തൻ്റെ വീട്ടിലേക്ക് വരുന്ന ആ രാജാവിനെ കണ്ടപ്പോൾ ദാശോതി വിസ്മയം ഗത, ദാശന് വലിയ അത്ഭുതമായി. പ്രണാമം നൃപതയെ കൃത്വ, ആ രാജാവിനെ പ്രണമിച്ചിട്ട് കൃതാഞ്ജലിരഭാഷത, കൈ രണ്ടും കൂപ്പി അദ്ദേഹത്തിനോട് ചോദിച്ചു. ദാശ ഉവാച, ദാശൻ എന്താ പറഞ്ഞത്? ദാശോസ്മി തവ ഭൂപാലാകൃതാർത്ഥോഹം തവാഗമേ, മഹാരാജാവേ, ഈ ഉള്ളവൻ അവിടുത്തെ ദാസനാണ്. അങ്ങയുടെ ഈ ആഗമനം കൊണ്ട് തന്നെ ഞാൻ കൃതാർത്ഥനായി. ആജ്ഞാം ദേഹി, എന്താണ് അങ്ങ് ആജ്ഞാപിക്കുന്നത്? എന്നോട് കൽപ്പിക്കൂ. യഥർത്ഥമിഹ ചാഗമ, എന്തിനാണിപ്പോൾ അങ്ങ് ഇവിടേക്ക് വന്നത് എന്ന് കൽപ്പിച്ചോളൂ, ഞാൻ അതനുസരിച്ച് ചെയ്യാം. രാജാവ് പറഞ്ഞു, ധർമ്മപത്നിം കരിഷ്യാമി സുതാമേതാം തവാനഘ. ഹേ അനഘ, അങ്ങയുടെ പുത്രിയെ ഞാൻ ധർമ്മപത്നിയായിട്ട് സ്വീകരിക്കാം. ത്വയാ ചേദ്ദീയതേ മഹ്യം, എനിക്ക് അങ്ങ് തരുകയാണെങ്കിൽ. സത്യമേതൽ ബ്രവീമിതേ, ഞാനിത് വെറുതെ പറയണതല്ല, ഞാൻ സത്യം ചെയ്യണു. അങ്ങയുടെ മകളെ എനിക്ക് തരുകയാണെങ്കിൽ അങ്ങയുടെ മകളെ ഞാൻ ധർമ്മപത്നിയായിട്ട് സ്വീകരിക്കാം. ദാശൻ ഇത് കേട്ടപ്പോൾ എന്ത് തിരിച്ചു പറഞ്ഞു? കന്യാരത്നം മദീയം ചേദ്യത്വം പ്രാർത്ഥയസേ നൃപ, ദാതവ്യം തു പ്രദാസ്യാമി നത്വദ്വദേയം കദാചന. മഹാരാജാവേ, അങ്ങ് എൻ്റെ മകളെ, ഈ കന്യാരത്നത്തെ അവിടുന്ന് വന്ന് അർത്ഥിച്ചാൽ, അവിടുന്ന് ആഗ്രഹം പറഞ്ഞാൽ തരേണ്ടതാണ്. അതുകൊണ്ട് തന്നേ മതിയാവുള്ളൂ. രാജാവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലേ, ഒരിക്കലും ത്വദേയം കദാചന, ഒരിക്കലും തരാതിരിക്കാനാവില്ല. തസ്യ പുത്രോ മഹാരാജ ത്വദന്തേ പൃഥിവീപതി സർവഥാ ചാഭിഷേകതവ്യോ നാന്യ പുത്രസ്തവേതി വൈ. പക്ഷേ മഹാരാജാവേ, അവളുടെ പുത്രൻ, ഈ എൻ്റെ മകളെ അങ്ങ് വിവാഹം കഴിക്കുകയാണെങ്കിൽ അവളിൽ അങ്ങക്ക് സന്താനഭാഗ്യമുണ്ടാവുമ്പോൾ ആ ഉണ്ടാകുന്ന പുത്രൻ അങ്ങയുടെ കാലശേഷം മഹാരാജ ത്വദന്തേ പൃഥിവീപതി, എന്തായിത്തീരണം? ഈ പൃഥ്വിയുടെ, ഈ രാജ്യത്തിൻ്റെ, ഈ ഭൂമിയുടെ അധിപതിയായി, രാജാവായി അഭിഷിക്തനാവും. സർവഥാ ചാഭിഷേകതവ്യോ നാന്യ പുത്രസ്തവൈതി വൈ. അവിടുത്തെ മറ്റ് ഏതെങ്കിലും പുത്രന്മാരുണ്ടെങ്കിൽ അവർക്കാർക്കും ഈ അധികാരം കൊടുക്കാൻ പാടില്ല. എനിക്ക് അങ്ങ് പറഞ്ഞാൽ എൻ്റെ മകളെ തരാൻ ഒരു മടിയുമില്ല, തരാതിരിക്കാൻ എനിക്ക് സാധിക്കുകയില്ല. പക്ഷേ ഞാൻ ഒരു നിബന്ധന വയ്ക്കുകയാണ്, അങ്ങക്ക് ഇവളിലുണ്ടാകുന്ന പുത്രൻ അത് രാജ്യത്തിൻ്റെ അധികാരിയാവണം. അങ്ങയുടെ ഭരണശേഷം, അങ്ങയുടെ മരണശേഷം രാജ്യത്തിൻ്റെ ഭരണാധികാരിയായി തീരേണ്ടത് എൻ്റെ മകളുടെ മകനാണ്, എൻ്റെ ദൗഹിത്രനാണ്. അപ്പം എൻ്റെ ദൗഹിത്രനൊഴിച്ച് മറ്റാർക്കും രാജ്യാധികാരം അങ്ങ് കൊടുക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ അങ്ങയിൽ നിന്ന് ഇങ്ങനൊരു ഉറപ്പ് എനിക്ക് വേണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ സാരം. എൻ്റെ മകളെ തരാൻ വിരോധമില്ല, പക്ഷേ അവൾക്കുണ്ടാവുന്ന കുഞ്ഞായിരിക്കണം രാജ്യത്തിൻ്റെ അടുത്ത അവകാശി, അടുത്ത ഭരണാധികാരി. മറ്റാർക്കും ആ അധികാരം അങ്ങ് കൊടുക്കരുത് എന്ന് പറയുന്ന ദാശൻ്റെ ആ വാക്കുകളോടുകൂടിയാണ്, 32ാമത്തെ ശ്ലോകത്തോടുകൂടിയാണ് നമ്മളിന്ന് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നത്. ഓം ശ്രീ ജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു.
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ.
പുരുഷോത്തമ മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തു തേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.